വെൽക്കം ടു ഹോം എൻ്റർടൈൻമെൻറ്റ് കുക്കിംഗ് ബ്ലോഗ്. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ നിറച്ചതാണ്. വളരെ സ്വാദിഷ്ടമായിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ ചിക്കൻ നിറച്ചത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.5 കിലോ ചിക്കനാണ്. ഒരു പാത്രത്തിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളവും ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ വിനീഗർ കൂടി ചേർക്കാം. ഞാൻ ഉപ്പ് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് ഇത് ചിക്കനിലോട്ട് അപ്ലൈ ചെയ്യണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.5 കിലോ ചിക്കനാണ്. ഫുൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്. ഉള്ളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ മസാല നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. മുഴുവൻ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിക്കണം. ഈ ചിക്കൻ ഒന്ന് വരയുന്നത് നല്ലതാണ്. മസാല എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് ഇത് ചിക്കൻ ഒന്ന് വരഞ്ഞിടുന്നത് വളരെ നല്ലതാണ്. നന്നായിട്ട് മസാല പിടിക്കണം. എന്നിട്ട് നമുക്കൊരു ഫ്രിഡ്ജ് വെച്ചൊന്ന് സെറ്റാക്കാം. ഓവർനൈറ്റ് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് മാരിനേഷൻ ചെയ്തെടുക്കാം. എത്രത്തോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുന്നു അത്രത്തോളം ചിക്കൻ്റെ ടേസ്റ്റ് കൂടും. ഇനി നമുക്കൊരു പാനിലോട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അധികം വേവിക്കണ്ട. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. ഇഞ്ചി കുറച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. കരിയാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അതിലോട്ട് 2 കപ്പ് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ആഡ് ചെയ്യാം. മസാല ചിക്കൻ ഫില്ല് ചെയ്യുന്നതും പിന്നെ ചിക്കൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യുന്നതും ഈ കൂട്ട് വെച്ചിട്ട് തന്നെയാണ്. രണ്ടും ഒരേ കൂട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് കവർ ചെയ്യാം. ഇത് കുറച്ച് ഉപ്പിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടും. അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക്
അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി എരിഞ്ഞതാണ്. 1 കപ്പ് തക്കാളി നമുക്കെല്ലാം ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇനി അതിലോട്ട് നമുക്കൊരു കുറച്ച് മുളക്, പച്ചമുളക് 2 3 ഓരോരുത്തർ എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 4 5 മുളക് ചേർക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് 1 കപ്പ് മല്ലിയില അരിഞ്ഞത് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മല്ലിയില നമ്മൾ ചെറുതാക്കി എരിഞ്ഞതാണ്. 1 കപ്പ് മല്ലിയില ചേർക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. നാടൻ കറിവേപ്പിലയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലോട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഗരം മസാല പൗഡിയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ്. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിന് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ശ്രദ്ധിച്ച് ആഡ് ചെയ്യണം, കാരണം ചിക്കനിൽ ഉപ്പുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മസാലയിലോട്ട് വേണ്ട മാത്രം ഉപ്പ് ആഡ് ചെയ്താൽ മതിയാകും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് നമുക്കൊരു 15 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് 2 ബൗളിലോട്ട് മാറ്റാം. ഒന്ന് ഇതിൻ്റെ ഫില്ല് ചെയ്യാനുള്ള ചിക്കനാണ്. ചിക്കൻ നമുക്കൊരു കപ്പിലോട്ട് മാറ്റാം. ഗ്രേവി കുറച്ചെടുത്തിട്ട് 1 കപ്പോളം 2 കപ്പ് ഉണ്ടാവും മാക്സിമം ഇതുപോലെ. അപ്പോൾ ചിക്കനിൽ നിറയ്ക്കാൻ ആവശ്യമായിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതിലോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളവും ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കന് പുറത്ത് അപ്ലൈ ചെയ്യുന്ന ഗ്രേവി ആയിട്ട് യൂസ് ചെയ്യാം. ചിക്കൻ്റെ ഉള്ളിലല്ല, പുറത്ത് നമുക്ക് ഗ്രേവി ആയിട്ട് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതൊരു നല്ല തിക്കാവേണ്ട, അധികം ലൂസായിട്ട്. ഗ്രേവി നല്ല തിക്കല്ല, അതൊരു വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാം. ഇത് നമുക്ക് ചിക്കൻ്റെ പുറത്ത് പുരട്ടാനുള്ളതാണ്. ചിക്കൻ്റെ പുറത്തൊന്ന് അപ്ലൈ ചെയ്യാനുള്ളതാണ്. ഇന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ടൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇതിപ്പം ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. ഇതിലോട്ട് നമുക്ക് ആദ്യം മാറ്റി വെച്ച 1 കപ്പില്ലേ, അതിൽ മസാല എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫിൽ ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ പുഴുങ്ങിയ മുട്ട ഉപയോഗിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ചിക്കൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള പുഴുങ്ങിയ മുട്ട 1 2 ചേർക്കാം. ഞാനിവിടെ 1 പുഴുങ്ങിയ മുട്ട മാത്രമാണ് ചേർത്തിട്ടുള്ളത്. മസാല നന്നായിട്ടൊന്ന് ഫിൽ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മുട്ട പുഴുങ്ങിയതും കൂടി ചേർത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ മസാല ചേർത്തിട്ടൊന്ന് ഫിൽ ചെയ്തെടുക്കാൻ ചെയ്യണത്. ഇനി നമുക്കിതൊന്ന് കാലൊന്ന് കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇത് വേണേൽ കെട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ ചുറ്റിക്കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാനിവിടെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നൂല് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാല് പിടിച്ചിട്ടൊന്ന് കെട്ടിക്കൊടുത്തു. ഇനി ഒരു കുക്കറിലോട്ട് നമുക്കൊരു ഫ്രൈ ചെയ്തപ്പോൾ ബാക്കി വന്ന ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ്റെ മസാല ഒക്കെ പിടിച്ചിട്ടുള്ള ഓയിലാണ്. അതൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ബാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഗ്രേവി ഉണ്ടല്ലോ, വെള്ളവും മുളക് പൊടിയും ചേർത്ത് വെച്ചിട്ടില്ല, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ ഇതിലോട്ട് വെച്ചിട്ട്, ഇത് ഫിൽ ചെയ്ത ചിക്കനാണ്, കാല് ഞാൻ കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഇട്ടിട്ട് കുക്കറിലൊരു
ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. ചിക്കൻ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മസാല ആയിട്ടൊന്ന് പിടിക്കുകയും ചെയ്യും. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഗ്രേവി, ഉപ്പും വെള്ളവും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഗ്രേവി ഇട്ടിട്ടൊന്ന് സെർവ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഫിൽഡ് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചിക്കൻ നിറച്ചത് പുറത്തും ഗ്രേവി ഉള്ളിലും ഗ്രേവി, ചിക്കൻ്റെ മസാലയും ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണിത്. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഒരു ഫങ്ഷനിലൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. എല്ലാവരും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഓൾ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.